ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ഡേ ഇൻ മൈ ലൈഫ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് മാഗിയാണ് ഉണ്ടാക്കുന്നത്. മാഗി നമുക്ക് ഹെൽത്തിന് അത്ര നല്ലതല്ല, എന്നാൽ പോലും വല്ലപ്പോഴും കൂടിയൊക്കെ മാഗി ഉണ്ടാക്കാറുണ്ട്. ഇവിടെ തനുവിന് ഭയങ്കര ഇഷ്ടമാണ് മാഗി. റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും ഓൾറെഡി അറിയാമല്ലോ മാഗി ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ മാഗിയൊക്കെ രാവിലെ ചെയ്തു വെച്ചു. അപ്പോൾ നെക്സ്റ്റ് ഞാൻ ഉച്ചക്കത്തേക്കുള്ള പരിപാടി കൂടി വേഗം നോക്കുവാണ്. ഇതുവരെ ഉറങ്ങുന്ന സമയം കൊണ്ട് വേണം എല്ലാ പരിപാടിയും പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഞാൻ പാവക്കായും പീച്ചിങ്ങായും ആണ് എടുത്തിരിക്കുന്നത് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട്. പീച്ചിങ്ങ ഞാൻ മാത്രമേ കഴിക്കത്തുള്ളൂ കേട്ടോ, നാടൻ പീച്ചിങ്ങായാണ്. പീച്ചിങ്ങ ഞാൻ വേഗം അരിഞ്ഞ് മെഴുക്ക് പുരട്ടി ആദ്യമായിട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. എപ്പോഴും പീച്ചിങ്ങ തോരനാണ് വെക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ മത്തി പൊള്ളിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സാധനങ്ങൾ കൂടി എടുത്ത് വെച്ചു അരയ്ക്കാൻ. അപ്പോൾ മത്തി പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഫോണും നോക്കുന്നുണ്ട്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനെയും ഫോളോവേഴ്സിനെയൊക്കെ ഞാൻ ചെക്ക് ചെയ്യുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ മത്തി 15 എണ്ണമാണ് കേട്ടോ ഉള്ളത്. വേണ്ടിയിട്ട് അമ്മ വെട്ടി തന്നു. അപ്പോൾ ഞാനത് വേഗം കറിയാക്കാൻ പോവാണ്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ദുവ എണീറ്റു. പിന്നെ കുളിപ്പിച്ചു ഒക്കെ കിടത്തി കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കുന്നത്. അപ്പോൾ ഞാൻ കറി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ പാവയ്ക്ക മെഴുക്ക് വരട്ടാൻ വേണ്ടിയിട്ടാണ് പാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ചു. മെഴുക്ക് പുരട്ടിക്ക് ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. സവോള കുറച്ച് വലുതാക്കിയും അരിയും, കാരണം രണ്ടും ഒരേപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ പാവയ്ക്ക വേഗത്തില്ല, സവോള പെട്ടെന്ന് വെന്ത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സവോള കുറച്ച് വലിപ്പം കൂടുതലായിട്ടാണ് അരിയുന്നത്. എരിവിന് ആവശ്യമുള്ള പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് ഒരു 10 മിനിറ്റൊക്കെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതിനുശേഷം തുറന്ന് വെച്ചിട്ട് തന്നെയാണ് ഇളക്കി കൊടുത്ത് നന്നായിട്ട് മുരിച്ചെടുക്കുന്നത്. സവോള കൂടുതൽ ചേർക്കാൻ നേരത്ത് അത്ര കയ്പ്പ് തോന്നത്തില്ല. ഇവിടെ അങ്ങനെ എനിക്ക് വലിയ കയ്പ്പായിട്ടൊന്നും തോന്നാറില്ല. അപ്പോൾ മീൻകറിക്ക് പാല് പിഴിഞ്ഞ് തരുന്നത് അമ്മയാണ്. രാവിലത്തെ ആഹാരം കഴിക്കുന്നതിന് ടൈമൊന്നുമില്ല കേട്ടോ, സമയം കിട്ടുന്നത് പോലെ ഇതിൻ്റെയൊക്കെ കൂടെയാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ കഞ്ഞിയാണ്, പഴങ്കഞ്ഞിയാണ് ഇന്നിപ്പോൾ ഞാൻ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ നല്ല കുത്തരി കഞ്ഞിയും അതിൻ്റെ കൂടെ ഒരു 3 ടേബിൾ സ്പൂൺ തൈരും പിന്നെ 2 കാന്താരി ഉപ്പിലിട്ടതും അതും കൂടിയാണ് കഴിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ടേബിളെടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പാവയ്ക്ക ഇതുപോലെ മെഴുക്ക് പുരട്ടി നന്നായിട്ട് മുരിച്ചെടുത്തു. പീച്ചിങ്ങ മെഴുക്ക് പുരട്ടിയത്, പിന്നെ അമ്മയുടെ വക ഒരു മഞ്ഞച്ചാറ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് തക്കാളിയും മുരിങ്ങക്കോലും കൂടി മഞ്ഞച്ചാറ് വെച്ചത് അതും ഉണ്ടായിരുന്നു. പിന്നെ മത്തി പൊടി. അപ്പോൾ ചോറും കഴിച്ചതിന് ശേഷം ഞാൻ റവ ഒന്ന് വറുത്ത് വെച്ചു, ചൂടാറിയതിന് ശേഷം ടിന്നിലിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട്. വൈകിട്ടപ്പോൾ ചായയൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങളല്പം കൃഷിപ്പരിപാടിയുമായിട്ട് പുറത്തേക്ക് ഇറങ്ങി. വലിയ കൃഷിയൊന്നുമില്ല, നമുക്കുള്ള കുറച്ച് മുളക്, കാന്താരി അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് വളമായിട്ട്. അപ്പോൾ നമ്മുടെ കാന്താരിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് 2 കറ്റാർ വാഴയുണ്ട്. വലിയ കൃഷിയൊന്നും പറയാനില്ല കേട്ടോ, ചെറിയ സാധനങ്ങളൊക്കെ വെക്കും. കൂടുതലും ഇതിനെ നോക്കുകയും വെള്ളമൊഴിക്കുക അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത് അമ്മയാണ്. കാന്താരിയൊക്കെ തങ്കുന് ഭയങ്കര ഫേവറേറ്റാണ്. അതിൻ്റെ കാന്താരി, പല ടൈപ്പിലെ കാന്താരിയൊക്കെ. ഇത് നമ്മൾ ഈ കാന്താരി ഓൺലൈൻ വഴി മേടിച്ചതാണ് കേട്ടോ, ഇതിൻ്റെ വിത്ത് നല്ലതായിരുന്നു. ഇത് മുല്ല, പിന്നെ ഇതൊരു ചെറിയൊരു ഇലച്ചെടിയാണ്. നല്ല രസമാണ്. അത് വരുന്നതേ ഉള്ളൂ, കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞു നിൽക്കും അതുണ്ടായി. അങ്ങനെയൊക്കെ നമ്മൾ ഓരോ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വെട്ടി കൊടുക്കേണ്ടതൊരു പ്ലാന്റ് ആണ്, പക്ഷേ നമ്മളത് കൊടുത്തിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണത്. ഇത് വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അല്ല, സെൻട്രലായി കിടക്കുന്നത് ദുവയുടെ നെയിം സെറമണിക്ക് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്. ദുവയുടെ പേരാണ്. അതിൽ 4 അക്ഷരങ്ങൾ കിടപ്പുണ്ട്. ബാക്കിയൊക്കെ പിള്ളേർ കളഞ്ഞു. അതങ്ങനെ കളഞ്ഞില്ല, എടുത്ത് വീണ്ടും പിന്നെ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നൈറ്റ്
തനു നല്ല പടം വരയിലായിരുന്നു. പിന്നെ ദുബൈയായിട്ട് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ദുബൈ ഉറങ്ങും എണീക്കും ഇതൊക്കെ തന്നെ പരിപാടി നൈറ്റ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്കിനി മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടേക്ക് കെയർ ഓൾ. ബൈ.